ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന എന്തെല്ലാം ആപ്ലിക്കേഷൻസ് ആണ് നമ്മളൊരു സെക്ഷൻ ഓഫീസിൽ യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. പല തരത്തിലുള്ള ആപ്ലിക്കേഷൻ ഒരു സെക്ഷൻ ഓഫീസിൽ യൂസ് ചെയ്യുന്നു. എന്നാൽ ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നമുക്ക് ഡേറ്റാസ് എൻറ്റർ ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും അതുകൂടാതെ നമ്മുടെ പെർഫോമൻസ് ഒക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ആപ്ലിക്കേഷൻസ് എല്ലാം KSEB SSO പോർട്ടൽ വഴിയാണ് നമ്മൾ ആക്സസ് ചെയ്യുന്നത്. SSO പോർട്ടൽ KSEB ആക്സസ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ യൂസർ ID പാസ്വേഡും, അതായത് ഓരോ സ്റ്റാഫിനും അവരുടെ ഒരു എംപ്ലോയി കോഡ് ഉണ്ട്, അതാണ് അവരുടെ യൂസർ ID, പിന്നെ ഒരു പാസ്വേഡ് ഉണ്ട്, അത് അവർക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. KSEB SSO പോർട്ടൽ നമ്മൾ കയറുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട സെക്ഷൻ ഓഫീസിൽ യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ള ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഒരുമാനെറ്റ്. ഈ ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിലായിരിക്കും പലതരത്തിലുള്ള സർവീസുകൾ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുക, അതായത് പുതിയ തരത്തിലെ സർവീസുകൾ ഒരു സെക്ഷൻ ഓഫീസ് വരുന്നത്, നമ്മൾ ഡേറ്റ എൻ്റർ ചെയ്യുന്നതും അത് പ്രോസസ്സ് ചെയ്യുന്നതും കംപ്ലീറ്റ് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല റിപ്പോർട്ട്സും ഈ ഒരുമാനെറ്റിൽ അവൈലബിൾ ആണ്. കൂടാതെ ഒരുമാനെറ്റിൽ ബില്ല് പ്രോസസ്സ് ചെയ്യാനും പലതരത്തിലുള്ള ബില്ലുകൾ, അത് ചിലപ്പോൾ കറണ്ട് ബില്ലാവാം, അല്ലെങ്കിൽ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്ന പല സർവീസുകൾ, അതായത് സെക്ഷൻ ഓഫീസിൽ വരുന്ന കൺസ്യൂമേഴ്സ് പല സർവീസസ് അവൈൽ ചെയ്യാൻ വരുന്നുണ്ടാവും. ഈ സർവീസിന് എഗൈൻസ്റ്റായിട്ട് അടയ്ക്കേണ്ടതായിട്ട് തുകകൾ കാണും, അതിനാണ് നമ്മൾ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ ഡിമാൻഡ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുമാനെറ്റ് ആപ്പ് യൂസ് ചെയ്യപ്പെടുന്നത്. അടുത്തതായി ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് സമഗ്ര. പലതരത്തിലെ വർക്കുകൾ നമ്മളൊരു സെക്ഷൻ ഓഫീസിൽ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പം ഷെഡ്യൂൾഡ് മെയിൻ്റെനൻസ് ആവാം, ബ്രേക്ക് ഡൗൺ മെയിൻ്റെനൻസ് ആവാം, എന്തെങ്കിലും ക്യാപിറ്റൽ വർക്കാവാം, ഡെപ്പോസിറ്റ് വർക്കുകളായിരിക്കാം. ഈ വർക്കുകളൊക്കെ ചിലപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ കോൺട്രാക്ട് സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. എന്നാൽ ഈ വർക്ക് ആര് ചെയ്താലും ഈ ബില്ലെല്ലാം പ്രിപ്പയർ ചെയ്യേണ്ടതും പ്രോസസ്സ് ചെയ്യേണ്ടതും AI റെസ്പോൺസിബിലിറ്റിയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ സമഗ്ര ആപ്പ് യൂസ് ചെയ്യുന്നത്. അടുത്തൊരു ആപ്ലിക്കേഷനാണ് OMS, അതായത് ഔട്ടേജ് മാനേജ്മെന്റ് സിസ്റ്റം. ഈ ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്കുള്ള യൂസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ പലതരത്തിലുള്ള വർക്ക് സെക്ഷൻ ഓഫീസിൽ ചെയ്യും, അത് ഷെഡ്യൂൾഡ് മെയിൻ്റെനൻസ് ആകുമ്പോഴും ബ്രേക്ക് ഡൗൺ മെയിൻ്റെനൻസിലാകുമ്പോൾ നമ്മൾ കൺസ്യൂമേഴ്സിനെ കൃത്യമായിട്ട് അറിയിക്കണം എന്നുള്ളതാണ്. ഈ ആപ്പിനകത്ത് നിങ്ങൾക്ക് കൺസ്യൂമേഴ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഔട്ടേജ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. രജിസ്ട്രേഷൻ വൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വർക്ക് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് അവസാനം ഇൻസ്റ്റോറേഷൻ പ്രോസസ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തത് AIമാർ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് എനർജൈസ്. എനർജൈസ് ആപ്ലിക്കേഷൻ വഴി നമുക്ക് HT കൺസ്യൂമേഴ്സിൻ്റെ റീഡിംഗ് പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓരോ സെക്ഷനിലും HT കൺസ്യൂമേഴ്സിൻ്റെ എണ്ണം ഡിഫറൻ്റ് ആയിരിക്കും. എന്നിരുന്നാലും അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സിന് എല്ലാ മാസവും 1st തൊട്ട് 5th തീയതിക്കുള്ളിൽ ഈ HT റീഡിങ്സ് മസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്തൊരു ആപ്പാണ് സ്മാർട്ട്. ഈ ആപ്പ് യൂസ് ചെയ്യുന്ന വളരെ അൺഫോർച്ചുനേറ്റ് കണ്ടീഷനിലാണ്. അതായത് നമ്മുടെ സെക്ഷൻ ഓഫീസിൻ്റെ പരിധിയിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അത് ഫേറ്റൽ ആവാം, നോൺ ഫേറ്റൽ ആവാം, അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് സ്മാർട്ട്. അടുത്തതാണ് CCC ആപ്പ്. എല്ലാ ദിവസവും സെക്ഷൻ ഓഫീസിൽ കൺസ്യൂമേഴ്സ് അവരുടെ കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്യാൻ വരുന്നുണ്ട്. ഈ CCC ആപ്പിൽ വേണം നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻറ്റ്സ് എൻറ്റർ ചെയ്യേണ്ടത്. ചില സമയത്ത് CCC കംപ്ലയിൻറ്റ്സ് ഓൺലൈനായിട്ട് വരാറും ചാൻസ് ഉണ്ട്. ആ കംപ്ലയിൻസും കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്ത് നമ്മുടെ SLA ഫീൽഡിന് പുറത്ത് പോകാതിരിക്കാൻ നോക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ഒരു ആപ്പാണ് CFPD. CFPD ആപ്പിൻ്റെ പ്രത്യേകത തന്നെ നമ്മൾ പല ഫോൾട്ട് പാസ് ഡിക്റ്റേറ്റേഴ്സും എല്ലാ സെക്ഷൻ ഓഫീസിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഈ CFPDs എല്ലാം ആക്ടിവേറ്റഡ് ആണോ, വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്നൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയും ഈ ആപ്പിലൂടെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടൈംലി മെയിൻ്റെനൻസ് നമുക്ക് അഡ്വാൻസ് ആയിട്ട് ഷെഡ്യൂൾ ചെയ്ത് അത് എന്നും ആക്ടിവേറ്റഡ് സ്റ്റാറ്റസിലാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താനും കഴിയും. അടുത്ത ആപ്പാണ് കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ. ഈ ആപ്പിനകത്ത് നമ്മൾ കയറുമ്പം ഒരു സെക്ഷൻ ഓഫീസിൻ്റെ പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ഒരു ആപ്പാണ് KBTV. ഈ ആപ്പിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു സെക്ഷൻ ഓഫീസിൻ്റെ കീഴിൽ എത്ര കേബിൾ ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഇതുകൂടാതെ ഓരോ KBTV ഓപ്പറേറ്റേഴ്സ് അവർക്ക് എത്രയാണ് സാങ്ഷൻഡ് പോളിസി എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അടുത്തതായിട്ടുള്ള ഒരു ആപ്പാണ് SCM. SCM എന്ന് പറഞ്ഞ ആപ്പ് സമഗ്ര ആപ്പ് വരുന്നതിന് മുന്നേ എല്ലാ സെക്ഷനിലും AIമാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ബിൽ പ്രോസസ്സ് ചെയ്യാനും ബിൽ പ്രിപ്പയർ ചെയ്യാനും ഒക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻവെൻട്രി മാനേജ് ചെയ്യാനും വേണ്ടിയാണ് ഈ ആപ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതുകൂടാതെ മറ്റൊരാപ്പുണ്ട്, സരസ്. സരസും ഇതുപോലെ തന്നെ സമഗ്ര ആപ്പ് വരുന്നതിന് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഈ രണ്ട് ആപ്സ് SCM ആൻഡ് സരസ് ഇത് ഇപ്പോഴും നമുക്ക് പല റിപ്പോർട്ട്സ് എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. പഴയ വർക്കുകളുടെ സ്റ്റാറ്റസ്, പഴയ വർക്കുകൾ എന്നാണ് ബില്ല് പ്രോസസ്സ് ചെയ്തതും എന്നാണ് അതിൻ്റെ ബില്ല് പാസ്സാക്കിയെന്ന് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. അതുകൂടാതെ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ഇൻവെൻട്രി മാനേജ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും SCM-ൽ നിന്ന് അവൈലബിൾ ആണ്.
ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആപ്പുണ്ട്, HRIS. അത് ശരിക്കും ഒരു എംപ്ലോയി പോർട്ടലാണ്. ഓരോ എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് HRIS വഴി ലഭ്യമാണ്. HRIS വഴിയാണ് നമ്മൾ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങിന് നമ്മുടെ ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ HRIS-ലാണ് ഒരു എംപ്ലോയിയുടെ സാലറി ഡീറ്റെയിൽസും ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏതൊരു ആപ്ലിക്കേഷനും പോലും വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് എല്ലാം. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങൾ വൺസ് യൂസ് ചെയ്താൽ ഇത് വളരെ ഈസിയാണ്. അങ്ങനെ ഒരു സെക്ഷൻ ഓഫീസിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ യൂസ് ചെയ്യേണ്ട എല്ലാ ആപ്ലിക്കേഷൻസിനെ കുറിച്ചും ഒരു ബ്രീഫ് ഐഡിയ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ വിൽ സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു.